ಹೇ ಗೈಸ್ ಮತ್ತಿರಲಿಲ್ಲ ಗಣ್ಯಡ್ತನ ಹೊಸ ಒಂಜಿ ವ್ಲಾಗ್ಗೆ ಸ್ವಾಗತ ಗೈಸ್. ಸೊ ಗೈಸ್ ಒಂದು ಇಂಟ್ರೋ ದುಬೈಡ್ ಆತಂದು ಮಾತ್ರ ಫಂಕ್ಷನ್ ಊರ್ಡಾತಂದು. ಸೊ ಒಂದು ಓಣಮ್ದ ವ್ಲಾಗ್. ಸೊ ನಮ್ಮ ನಿಖಿಲ್ ನಿಶಿಲಲ್ಲಿರತ್ತೆ ಅಕ್ಲೆಲ್ಲ ಹೋಗುತ್ತೆ. ಸೊ ಆ್ಯಕ್ಚುಲಿ ನಿಶಿ ನಮ್ಮ ಫ್ಯಾಮಿಲಿ ಲೆಕ್ಕ ನಮ್ಮ ಇನ್ನು ದೊಡ್ಡ ನೆಲದ ಕೈತಲ್ಲಿ ನಿಕ್ಕಿನ ಅಂಚನೆ ಪ್ರವೀದ್ ಎನ್ನ ಸೀನಿಯರ್ ಜನ್ನ ಲೆಕ್ಕ. ಸೊ ಅಕ್ಲನ್ನ ಎಲ್ಲಡೆ ಇನ್ವೈಟ್ ಮಾಡ್ತಿರ್ತೀರಿ ನಮ್ಮ ಓನಮ್ಗೆ. ಸೊ ಅಂಚೆ ಓನಮ್ ಪೋದು ಓನಮ್ ಸೆಲೆಬ್ರೇಷನ್ ಮಾಡ್ತದ ಎರಡು ಶೋ ಕೊಡು ಓಣ ಸದ್ಯ ಮತ್ತು ಓನಸ್ ಮಾಡ್ತದ ಇನ್ನು ಮಾತೊಂದು ಶೋ ಕೊಡಿ ತೂಲೆ ಅಂಚನೆ ನಮ್ಮ ಪ್ರವೀದ್ನ ಪಪ್ಪ ಆರ್ ನೆಕ್ಸ್ಟ್ ಲೆವೆಲ್ ನಾಲೆಜ್ ದ ಜನ ಆರು ಕೆಲವು ಕೃಷಿತ ಟಿಪ್ಸ್ ಮಾತ್ರ ಬಂತೀರಿ ಇನ್ನು ಮಾತ್ರ ಇಂಪ್ಲಿಮೆಂಟ್ ಬಂದು ಲೈಫ್ ಇಡಿ ಜಿಂಗಲ್ ಅಲ್ಲದು ಪ್ಲೇ. ಸೊ ನಮ್ಮ ವ್ಲಾಗ್ದ ಉಲೈಗೆ ಪೋಯಿ ಗೈಸ್ 3, 2, 1 ಆ್ಯಂಡ್ ಗೋ ಓಣಮ್ ಬ್ಲಾಗ್. ಇತ್ತು ಹಂಚಿದಿರ್ಗಿ ಫಾಲೋ ಅನ್ಕೊಳ್ಳಿ ನಿನ್ನ ಮನೆಗೆ ಇನ್ನು ಮಂಗೆ ಅನ್ಬರ ಹೆಂಗೆ ಗೊತ್ತಿದ್ದೆ തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ മാവേലി തമ്പ്രാന്റെ വരവായാ ചൊല്ല്. തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൂവേ. ആ കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരും സമ്മാനം. ഹാപ്പി ഓണം. എന്നെ ഈ ഫംഗ്ഷന് വിളിച്ചതിന് ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷേ താങ്ക് യു സോ മച്ച്. ഞാൻ കുറേ വർഷമായെങ്കിൽ എന്ന് പറഞ്ഞാൽ 10th ഹൈസ്കൂളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ അവിടെ പൂക്കളൊക്കെ ഇടുമായിരുന്നു സ്കൂളിൽ. അതിന് ശേഷം അതിൻ്റെ ഒരു ഇത് വരില്ല. പക്ഷേ ഞങ്ങൾ അവിടെ പൂക്കൾ എന്ന് പറയുന്ന സമയത്ത് പൂക്കെ കൊണ്ടുവരെ ഇടും. പക്ഷേ ആരെ പറയാൻ കൊടുക്കാനൊന്നും ആളില്ല. നമ്മൾ കേരളത്തിലുണ്ടായിട്ട് നമുക്ക് ഇതിൻ്റെയൊക്കെ ഇത് അറിയണം. അതാണ് ആക്ച്വലായിട്ട് ഇപ്പോൾ നമ്മുടെ വ്ളോഗിലും അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അങ്കിള് ആൻറ്റി എല്ലാവരും അറിയുന്നത് ഞങ്ങൾക്ക് ഒരു ഇത് പറയും എന്ന് പറഞ്ഞാൽ ഇത് ഓണത്തിൻ്റെ മെയിനായിട്ട് എന്താ ഇത് ഇല്ല കംപ്ലീറ്റ് ആയിട്ട് പറയാം. പണ്ട് വാമനൻ വന്നിട്ട് മാവേലിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താത്തി എന്നുള്ളതാണ് പണ്ട് പറയുന്നത്. വാമനൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിന്റെ ഒരു അവതാരമാണ്. അപ്പോൾ ഇവര് മഹാബലി വളരെ നന്നായിട്ട് കേരളം ഭരിച്ചിരുന്നു. ആ സമയത്ത് അതിൽ ദേവന്മാർക്കൊരു അസൂയ വന്നു. അങ്ങനെ അവർ മഹാവിഷ്ണുവിനോട് പറഞ്ഞു, നമ്മുടെ സ്വർഗ്ഗലോകത്തിനേക്കാളും നല്ലതാവുന്നു കേരളത്തിൽ ഭരണം നടക്കുന്നു. അപ്പോൾ അങ്ങനെ
മഹാവിഷ്ണു വാമന രൂപം എടുത്തിട്ട് വന്ന മാവേലിനോട് 3 അടി മണ്ണ് ചോദിക്കും. 3 അടി മണ്ണ്, 3 കാല് വെക്കാനുള്ള മണ്ണ്. അപ്പൊ 3 അടി മണ്ണല്ലേ. പക്ഷെ മഹാബലിക്ക് അറിയാം ഇത് ഭഗവാനാ വന്നിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ സമ്മതിക്കും. അപ്പോൾ ആദ്യത്തെ ഒരടിക്ക് ഭൂമിയും രണ്ടാമത്തെ പാദം വെച്ചപ്പോ പാതാളമായി. പിന്നെ സ്ഥലമില്ല. അപ്പൊ പിന്നെ എവിടെയാ വെക്കണ്ടേ ചോദിച്ചപ്പോ അങ്ങനെ ഇരുന്നിട്ട് തലയിൽ വെച്ചോളാം. അങ്ങനെ ചവിട്ടിയപ്പം ഭൂമിക്ക് അടിക്ക് താണുപോയി. പിന്നെ അവര് പാതാള ലോകത്തേക്ക് അവര് ഇരിക്കണമെന്നുള്ളതാണ്. അപ്പൊ എന്നിട്ട് പറഞ്ഞു, ജനങ്ങളെല്ലാരും കൂടി പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾക്ക് കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും മഹാബലിനെ കാണാനുള്ള ഒരു ഇതുണ്ടാക്കണം. അപ്പോൾ ഓണത്തിന് തിരുവോണം ദിവസം മഹാബലി വരും. അന്ന് നിങ്ങൾ ഇവർക്ക് വേണ്ട എല്ലാ സൗദും ആക്കിയിട്ട് പൂക്കളം ഇടുന്നത്. ഇപ്പൊ ഇവിടങ്ങളിലൊക്കെ നമ്മൾ ഇങ്ങനെയല്ലേ ഇടുന്നുള്ളൂ. അങ്ങോട്ട് തെക്കോട്ടെല്ലാം പോയി കഴിഞ്ഞാൽ മാതേരി വെക്കുക എന്ന് പറയും. അത് ആ മഹാബലിനെ ഒരു മണ്ണിൽ ആക്കിയിട്ട് വെക്കുകയാണ്. അതിന് പ്രസാദമൊക്കെ ഇങ്ങനെ അപ്പമ്മടയൊക്കെ ആക്കിയിട്ട് നേദിക്കാനെല്ലാം ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് അവിടെയൊക്കെ നടക്കുന്നത്. അവിടേക്കൊന്നും പിന്നെ ഈ സൈഡിലേക്കൊന്നും പിന്നെ അത്ര ഇതില്ല. നമ്മുടെ പഴയ തറവാടുകളിലൊക്കെ അങ്ങനെ തന്നെയാണ്. ഈ അത്തപ്പൂ അതിന് തന്നെയല്ലേ പൂക്കളം മഹാബലി വരുന്നതിന്റെ കാരണമായിട്ടാണ്. ഈ തിരുവോണം എന്താ സ്പെഷ്യൽ? ആ ദിവസം എന്താ? തിരുവോണം ദിവസമാണ്. തിരുവോണം മീൻസ് 27 നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രമാണ്. അപ്പൊ അതേ ദിവസമാണ് മഹാബലിനെ ഭൂമിയിലേക്ക് ചവിട്ടി താറ്റിയ ദിവസം. അന്നേ ദിവസം തന്നെ ഇവിടെ കേരളത്തിൽ വരുന്നതാണ്. പിന്നെ സദ്യ ആൻറ്റി എത്ര ഇത് വിഭവങ്ങൾ ഉണ്ടാവണം ഒരു സദ്യ എന്ന് പറഞ്ഞാൽ? അല്ല പറഞ്ഞാൽ 18 ഐറ്റം ആക്കുന്നുണ്ട്. ഏതൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ? സാമ്പാറ്, അവിയല്, കാളൻ, ഓലൻ, എലിശ്ശേരി, കൂട്ടുകറി, പിന്നെ ഓലൻ, പച്ചടി, കിച്ചടി, പുളിയിഞ്ചി, അച്ചാറ്, പപ്പടം, പിന്നെ 2 തരം ഉപ്പേരി, ശർക്കര ഉപ്പേരി, പിന്നെ പായസം. 2-3 തരം പായസം. അടപ്പായസം ഫസ്റ്റ്. അടപ്പായസം ഫസ്റ്റ് നല്ലത്. പിന്നെ പ്രഥമൻ, പിന്നെ പിന്നെ നമ്മളിപ്പോൾ ചോറില്ല എങ്കിൽ അത് ആക്ച്വലി ഇപ്പം നമ്മൾ ഓണത്തിന് ഏത് ചോറ് കഴിക്കേണ്ടത്? ബോയിൽഡ് റൈസ് ആണ്? ശരി. സാധാരണ കേരളത്തിൽ അതാണല്ലോ. ഓക്കെ. വേറെ വലുതുണ്ട് ആൻറ്റി പറയാൻ വേണ്ടിട്ട്? വേറെ ഓണത്തിന് സ്ത്രീകളെല്ലാം ഇങ്ങനെ പൂക്കളിട്ടുണ്ടെങ്കിൽ ഇതിന് ചുറ്റും നിന്നിട്ട് തിരുവാതിര എന്താ മെയിൻ ആയിട്ട്? അത് എന്തിനാണ് നമ്മൾ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാല് വെൽക്കം ചെയ്യാൻ വേണ്ടിട്ടാ മഹാബലി? ഇത് ഭഗവാൻ വന്ന് ഇരിക്കുന്നല്ലേ, അവരുടെ മുന്നിൽ നമ്മള് തിരുവാതിര ഭഗവാന്റെ പേര് പാട്ടുകൾ പാടിയിട്ടാണ്. ശിവന്റെ ഒക്കെ പാട്ടുകൾ കഴിയുന്നത്. അത് ശരി, അത് ശരി. മഹാബലി ചക്രവർത്തിനെ കാണിക്കാൻ അങ്ങനെ ആ രീതിയിൽ അന്നത്തെ ദിവസം തിരുവാതിര കളിക്കലും. പിന്നെ മറ്റ് ആൺകുട്ടികളാണെങ്കിലും മറ്റ് പല കളികളുണ്ട്. ഇപ്പൊ അതൊക്കെ ഇല്ലാണ്ടായിപ്പോയി. എല്ലാവരും അവരവരുടെ വീടുകളിൽ. അല്ല പക്ഷെ ഇപ്പൊ എല്ലാം മിക്കവാറും എല്ലാ ഫാമിലീസിനും എല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ആൾക്കാരുണ്ടാവില്ല. നമ്മളിവിടെ ഇപ്പൊ പുറത്തിരിക്കുന്ന സമയത്ത് ഓണം ചോദിച്ചു കഴിഞ്ഞാൽ ഓണം. ഇപ്പം കുറെ സ്ഥലങ്ങളിൽ ഇപ്പം എല്ലാവരുടെയും കാറ്ററിംഗ് എല്ലാം വരുന്നത്. അവിടെ നിന്ന് പാഴ്സൽ കൊണ്ട് ഓണത്തിന്റെ സദ്യ ചെയ്യൂല, സദ്യ ഒന്നും ചെയ്യൂല. അതെ, നല്ല കൈപ്പുണ്യുണ്ട്. ഞാൻ ഫുഡ് കഴിച്ചു, അടിപൊളിയായിരുന്നു. കുറെ ദൂരമുള്ള മക്കളെല്ലാം വീട്ടുകാരെല്ലാം ഒരുമിച്ച് വന്നിട്ട് ഒന്നിച്ചാണ് ഓണം ആഘോഷിക്കുന്നത്. പുറമെയുള്ള കുട്ടികളൊക്കെ വീട്ടിലേക്ക് വരുന്ന അമ്മയുടെ അച്ഛൻ ഇവിടെ ഓണാണ് പാരന്റ്സിന്റെ കൂടെ എല്ലാം ഒരുമിച്ചിട്ട് ഇത് ചെയ്യുന്നത് ഒരു ഇത് തന്നെ. അണക്കും ഇപ്രാവശ്യം ഇവിടെ വന്നിട്ട് ഇത് ചെയ്യാൻ ഭാഗ്യം കിട്ടി. താങ്ക് യു സോ മച്ച്. പിന്നെ അങ്കിളും മൾട്ടി ടാലന്റഡ്. അങ്കിളിനെ കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് ഇപ്പോൾ ഞാൻ പറയാം. പിന്നെ അങ്കിളിന്റെ കുറേ ഇവിടെ പരിപാടി ഉണ്ട്, എല്ലാം കാണിച്ചു തരാം. താങ്ക് യു സോ മച്ച്. ഹാപ്പി ആണോ എന്ന് പറഞ്ഞേ? താങ്ക് യു. ഇവിടെ നിക്കിലുണ്ട്, പിന്നെ നിക്കിൻ്റെ കസിനുണ്ട്, പിന്നെ ഇവിടെ ഒരു കസിനുണ്ട്, നമ്മൾ സുമിത്രൻ്റെ അകത്തുണ്ട്, ഗസ്റ്റ് ഉണ്ട്, അവരുണ്ട്, അവരെ പിന്നെ ബ്ലോഗിൽ. താങ്ക് യു. സുമിത്ര ആൻറ്റിയും ഇവർക്കറിയാം, പ്രേക്ഷകർക്കറിയാം. യെസ് ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ അങ്കിളിനും ആൻറ്റിനും അച്ഛനും അമ്മയും ഇവിടെ കുറേ പച്ചക്കറീൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. മുകളിൽ എല്ലാം ചെയ്യുന്നുണ്ട് കൃഷി. നമ്മളിപ്പോൾ ടെറസിലാണ് നിൽക്കുന്നത്. അച്ഛനോട് അമ്മയോട് ചോദിക്കുക എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞിട്ട്. യെസ്, ഓവർ ടു യു അച്ഛാ. ഓക്കെ. അല്ല ഒന്നുമില്ല, നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന കെമിക്കലും പോയ്സൺ ഇട്ടുന്ന പച്ചക്കറി നമ്മൾ ഒഴിവാക്കുക. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറി വിത്തൗട്ട് കെമിക്കലോ അല്ലെങ്കിൽ കീടനാശിനിയോ ഉപയോഗിക്കാതെ കഴിക്കണം എന്നൊരു ആഗ്രഹം, അതിനുള്ളൊരു വാശി കൊണ്ടാണ് നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ 4-5 വർഷമായി. ഒരു പച്ചക്കറി നമ്മൾ വാങ്ങിക്കാറുന്നില്ല. ഡിസംബർ മുതൽ മാർച്ച്, ഏപ്രിൽ
മെയ് വരെ നമുക്ക് എല്ലാ ഐറ്റവും കിട്ടുന്നുണ്ട്. നിരവധി ഐറ്റങ്ങളുണ്ട്. ഐറ്റം മീൻസ് വെണ്ട, പയറ്, വഴുതനങ്ങ, പച്ചമുളക്, പുതിന, മല്ലിയില, കാബേജ്, കോളിഫ്ലവർ എല്ലാം നമുക്ക് എന്താ വേണ്ടത് അതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിൽ ഏതൊക്കെ കഴിഞ്ഞ വർഷത്താണ് ഇതിപ്പോൾ ഉള്ളത്. വെണ്ട, വഴുതനങ്ങ, പച്ചമുളക്, പിന്നെ അത് കുറച്ച് ചീര, അതാണ് ഇപ്പം ബാക്കിയുള്ളത്. ബാക്കിയൊക്കെ ഇനി ഈ വർഷം നമ്മളിപ്പം ഇഞ്ചി, കൂവക്കയുണ്ട്, കൂവയുണ്ട്, പിന്നെ ഒരു 4-5 അഗസ്ത്യ ചീര, പിന്നെ ചായ മനസ്സാണ് അതൊരു ചീരയാണ്. പിന്നെ അതൊരു വേലിച്ചീര എന്ന് പറയും. യഥാർത്ഥം നല്ലൊരു ചീരയാണ് അത്. അതൊരു ചീരയാണ് ചുവന്ന കളറിൽ. ഇലക്കറികൾ നമ്മൾ മാക്സിമം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾക്കൊള്ളിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളത് അത്ര തന്നെ. നമ്മൾ എത്ര വർഷം ജീവിക്കുന്നതല്ല, നമ്മൾ ജീവിക്കുന്ന ആൾ നമ്മൾ മരുന്നില്ലാതെ കഴിക്കുക, നമ്മൾ ആരോഗ്യത്തിൽ കഴിക്കുക. അതാണ് നമ്മൾ ഉദ്ദേശം. മുത്തശ്ശന് എത്ര വയസ്സായിരുന്നു? 96 അത് ഹെൽത്തി ആയിരുന്നു. ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല, ഒരു ബുദ്ധിമുട്ടായില്ല. കാലിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ 5-6 വർഷമായി തുടങ്ങിയിട്ട്. ഒന്നാമത് സമയമില്ല, എനിക്ക് ഷോപ്പാണ്. ഷോപ്പ് രാവിലെ 8:30 മണിക്ക് ഷോപ്പിൽ പോയി വരുന്ന രാത്രി 8 മണിക്ക്. അപ്പോൾ ഒരു വൈകുന്നേരം രാവിലെ കാലത്ത് ഒരു 5 മണിക്ക് എണീറ്റ് ഒരു 2 മണിക്കൂർ ഇതിൻ്റെ മുകളിൽ ഉണ്ടാവും. പിന്നെ സൺഡേ എല്ലാ സമയം ഫുൾ ടൈം എടുത്ത് രാവിലെ അവിടെ താഴെ കുറേ ഇതൊക്കെ കാണിച്ചു, ഞാൻ അതും കാണിച്ചു തരാം അങ്കിൾ ഫ്രീ ഉണ്ടെങ്കിൽ. അവിടെ കുറേ പിന്നെയും പരിപാടികൾ. വെയിലൊന്നും പ്രശ്നമാക്കുന്നേ ഇല്ല. ഏത് വെയിലത്തായാലും ടെറസിന് മുകളിൽ ഉണ്ടാവും. ഈ ഏജിൽ അത് ആ സ്പിരിറ്റ് വരുന്നില്ലെങ്കിൽ അത് എല്ലാവർക്കും വരില്ല. അതാണ് മെയിൻ പ്രധാനം. വയസ്സ് കഴിഞ്ഞപ്പോൾ 65 വയസ്സായി. സൂപ്പർ. ഇപ്പം മഴ വന്നപ്പം പച്ചക്കറികളൊക്കെ കുറഞ്ഞതാണ്. ഇനിയിപ്പോൾ ഓരോ എല്ലാം വിത്തിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കണ്ടിന്യൂ ആയി. നമ്മൾക്ക് ഇവിടെ നമ്മളിപ്പോൾ കേരളത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കൃഷിഭവൻ, അതല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റിന്റെ ഒരു വിത്ത് ഉത്പാദന കേന്ദ്രമുണ്ട് കാസർഗോഡ് കളനാട്. അത് ശരി. കടന്നക്കാട് അവിടെ പോയിട്ട് നമ്മൾ വിത്തുകളും തൈകളും എടുക്കാം നമുക്ക്. ഓക്കെ. കൃഷിഭവനിൽ നിന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചോദിച്ചാൽ അവർ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അത് ശരി, നമുക്ക് അറിയുന്നത്. ഓക്കെ. അത് അവർ മെസ്സേജ് ഇടും, ഗ്രൂപ്പ്സിൽ മെസ്സേജ് ഇട്ടതിന് മെസ്സേജ് വന്നതിന് പിറ്റേ ദിവസം പോയിട്ട് മാക്സിമം എത്ര തരാൻ പറ്റും. പക്ഷെ മാക്സിമം അവർ തരും നമുക്ക്. അതൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ചെയ്യും. ഓക്കെ. നമുക്കൊന്ന് ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് നോക്കാം. പിന്നെ ഇവിടെ താഴെ പുതിന, ഇത് കാന്താരി. ഓക്കെ. ചായ ഇത് എന്തിനാ ഉള്ളതാണ് ഇത്? ഓക്കെ. അത് ശരി. ഓക്കെ. ഓക്കെ. പിന്നെ ഇത് നമ്മുടെ ഇതല്ലേ, നമ്മുടെ ഇതിന് മഞ്ഞൾ, നമ്മുടെ ഇതിന്റെ പഞ്ചമീനൊക്കെ, നഗരപഞ്ചമീനൊക്കെ ഉണ്ട്. മഞ്ഞൾ അത് ചമ്മന്തിയാക്കാൻ എടുക്കും നമ്മൾ. ഇത് സാധാരണ മഞ്ഞളല്ല, അത് മറ്റേ ഇതാണ് മാങ്ങയിഞ്ചിയാണ്. അത് ചമ്മന്തി ഉണ്ടാക്കും. അതിന്റെ ഇഞ്ചി. അത് ശരി. അത് തേങ്ങ കൂട്ടിയിട്ട് ചമ്മന്തി. ഇത് ചീര. ഇതിന് നമ്മള് വേലിച്ചീര എന്ന് പറയും. ചില സ്ഥലത്ത് ഓരോന്നിനും ഓരോ പേരാണ്. സാമ്പാർ ചീര, വേലിച്ചീര എന്ന് പറയും. പക്ഷെ ഇപ്പോഴത് കാണാനൊന്നുമില്ല. എല്ലാം കണ്ടിന്യൂ ആക്കണത്രേ. ഞാൻ നെക്സ്റ്റ് വെക്കേഷൻ വരുമ്പോൾ വരാം അങ്കിൾ. ആ സമയത്ത് മൊത്തം ഉണ്ടെങ്കിൽ നമുക്ക് അത് എടുക്കാം. നമുക്ക് ഇത് ആഫ്രിക്കൻ മല്ലി പറയും. ആഫ്രിക്കൻ മല്ലി. മല്ലി ഓക്കെ. എല്ലാ സമയത്തും ഉണ്ടാവും. പ്രത്യേക സമയത്ത് എല്ലാ സീസണിലും ഉണ്ടാവും. ಓಕೆ. ಮೊಳಗ ತೈ. ಓಕೆ. ಒಂದು ಪೂರ ಅಂಕಲ್ ಪೂರ ರೆಡಿ ಮಲ್ತದ ದೀನ ಗೈಸ್ ಕಂಪ್ಲೀಟ್. ಪಡ ನೆಕ್ಸ್ಟ್ ಇಯರ್ ಬೋರ್ಡನಾಗ ಪೂರ ಮನ್ ಪೂರ ಈಗ ಇತ್ತನ ಪೂರ പിന്നെ കുറച്ച് തൈകൾ ഇടുക കൊണ്ടുവന്ന് കൃഷി ചെയ്തില്ല. ഇപ്പോൾ കിട്ടിയതാണ്. ಅಂದು ಅಂಕಲ್ ತಿಕ್ಕನ കൃഷി ഭവനിൽ കിട്ടിയ തൈകളാണ്. വെണ്ട തൈ, പിന്നെ വഴുതനങ്ങ. ಒಂದು ಕೃಷಿ ಭವನ ತಿಕ್ಕನ ಅಂಕಲ್ ತಿಕ್ಕನ ಪೂರ ಒಂದು ಪೂರ ನೆಕ್ ಬೇರೆ ನ್ಯಾಚುರಲ್ ಆದ ಮನ್ಪುನ್ ಗೈಸ್ ಫರ್ಟಿಲೈಸರ್ ಪಿಲ್ಲ ಇದು ಕೆಮಿಕಲ್ ಯೂಸ್ ಮನ್ಪುನತ್ತು ಇಲ್ಲಲ್ಲ ಯೂಸ್ ಮಂತ ನಾವು ತೋಜಾವೆ ತಿರ್ತು ತೋಜಾವೆ കടല പിണ്ണാക്ക്, ചാണക പിണ്ണാക്ക്, ചാണകപ്പൊടി, പിന്നെ നമ്മൾ ചേർക്കുന്ന വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ മുട്ടയുടെ ഓട്. മുട്ടയുടെ ഓട് ഇത് എല്ലുപൊടി മാത്രമേ നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടല്ലോ? വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ ഇത് തന്നെ പച്ചക്കറിയുടെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റ് ഒക്കെ പച്ചക്കറി. ഞാനത് കണ്ടോടെ അതും കാണിച്ചു തരാം. നമുക്ക് ഒരു കൊല്ലം കഴിയുമ്പോൾ ഓരോ ബോക്സ് ആയിട്ട് ഇങ്ങനെ യൂസ് ആക്കാം. ഓക്കെ. പിന്നെ കഞ്ഞിവെള്ളം, നമ്മൾ വീട്ടിലെ കഞ്ഞിവെള്ളം വെറുതെ കളയില്ല. അതിൻ്റെ അകത്ത് നമ്മൾ സ്റ്റാർച്ച് അല്ലെങ്കിൽ പച്ചക്കറികൾ, നമ്മൾ പച്ചക്കറി ഉണ്ടല്ലേ അത് പാകം, പിന്നെ ഭക്ഷണത്തിൽ ഉണ്ടാക്കുന്ന എല്ലാം വേസ്റ്റ് ഒക്കെ നമ്മൾ അതിൽ കൊണ്ടുവിടും. ഒരു 3 ദിവസം അത് അങ്ങനെ വെക്കും. 3-ാം ദിവസം നമ്മൾ എടുത്തിട്ട് അതിനൊരു 5 ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമ്മൾ വീണ്ടും എല്ലാത്തിനും കൊടുക്കും. പിന്നെ അതിന് കീടനാശിനിയായിട്ട് ഉപയോഗിക്കുന്നത് നീം ഓയിലാകും. പിന്നെ വെളുത്തുള്ളിയുടെ
വെളുത്തുള്ളി നമ്മൾ അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് ചേർക്കും. പിന്നെ നീം ഓയിൽ, പിന്നെ ചാരം, വർഗ്ഗത്തെ ചാരം നമ്മൾ ലൈറ്റായിട്ട് എടുത്തിട്ട് ഈ കഞ്ഞിവെള്ളത്തിൽ മിക്സ് ആയിട്ട് നമ്മൾ മുളകെല്ലാം അടിച്ചു കൊടുത്ത് നല്ലൊരു ഇതാണ് വളം. നാലഞ്ച് മാസം നിന്നുണ്ടെങ്കിൽ പിന്നെ ഒരു മാസം കഴിയുമ്പോൾ വിളവെടുക്കാം. ഒക്ടോബർ നവംബറിൽ കിഴങ്ങാണ്, ചെറിയ ചെറിയ കിഴങ്ങ്, ചൈനീസ് പൊട്ടാറ്റോ. ചൈനീസ് പൊട്ടാറ്റോ ചെറിയ കിഴങ്ങാണ്. ഓക്കെ. കറിയാക്കാനും വറവാക്കാനും എല്ലാം നല്ലതാണ്. ಇದು ಚೈನೀಸ್ ಪೊಟ್ಯಾಟೊ ಗೈಸ್. ಕೋವಾ ಇದು ಕೋವಾ ഇത് പൂര മേക്കൽ മൂന്ന് മന്തിന് കൈസ് ആലോചന ഉണ്ടല്ലേ. പൊടിയാക്കാൻ എടുക്കുന്നത് നല്ല തണുപ്പുള്ള സാധനമാണ്. ഇത് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. ഇതൊരു കിഴങ്ങാണ്, അടിയിൽ കിഴങ്ങുണ്ടാവും. ചേമ്പ് പോലത്തെ ഒരു കിഴങ്ങാണ്, കിഴങ്ങില്ലേ. അത് അടിയിൽ നിന്ന് കുറച്ച് സമയം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞ് നമുക്ക് എടുക്കാൻ പറ്റും. കിഴങ്ങ് എടുത്തിട്ട് അതിന് പിന്നെ പൗഡർ ചെയ്തിട്ടാണ് അരച്ചിട്ട് അതിന്റെ സ്റ്റാർച്ച് എടുക്കലാണ്, അല്ലാണ്ട് പൗഡർ അങ്ങനെ അത് അരച്ച് കലക്കിയിട്ട് അതിന്റെ അടിയിൽ വെള്ളം സെറ്റ് ആവൂല്ലേ. സെറ്റ് ആയി കഴിഞ്ഞാൽ അടിയിൽ ആ മാവ് പോലെ ഉണ്ടാവും, അടി കുറെ വെള്ളത്തിൽ കലക്കി അതിനെടുത്തിട്ട് ഉണക്കണം. ഇത് കോവക്ക വള്ളി പടർത്താൻ നെറ്റാക്കി വെച്ചിട്ടുണ്ട്. കോവക്ക വള്ളിയുടെ പടർന്നുകൊണ്ടുണ്ട്. അതിനിപ്പോൾ നെക്സ്റ്റ് ആയി കഴിഞ്ഞാൽ ഇതിലേക്കാൻ പറ്റും. അടിപൊളി 2 ടയർ അല്ല, ഒരു എല്ലാം വളരെ നീറ്റിലാണ് എൻ്റെ സിസ്റ്റം. കാരണം ഇത് ഒരു ഡിസ്റ്റൻസും അതോ ഡിസ്റ്റൻസ് എല്ലാം കറക്റ്റ് ഉണ്ടാവും. അങ്ങനെ എങ്ങനെ ആക്കുകയില്ല ഒരിക്കലും. അളന്നിട്ടുണ്ടെങ്കിൽ ಸೂಪರ್ ಅದ. ಎಸ್ ಗೈಸ್ ನಮಗೆ ಮಿತ್ತಿದ ಟೆರೇಸ್ನ ಮಾತ್ರ ತೋಜ ಇರತ್ತೆ ಅಂಚನೆ ಮೂಲ ಮಸ್ತ್ ವಿಷಯ ಉಂಡು. ಅಂಕಲಿ ತೊಂದರೆ ಎಂಕೆ ಕಡೆ ಪನ್ನಾಗ ಕೇನಗರ ഷോക്ക് ആണ് ഫുള്ള്. ആണ്ടി നമ്മുടെ മുകളിൽ എത്ര സംഭവം ഉണ്ട്, താഴെ അങ്ങനെ കുറേ സംഭവം ഉണ്ട് ഇവിടെ. അങ്കിലെല്ലാം കാണിച്ചു തന്നു. പക്ഷേ വ്യൂവേഴ്സിന് ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഐഡിയാസ് ഒക്കെ കൂടും. ഇൻഫർമേഷൻ ഉള്ളത് ഒരാളിനെയും കാട്ടി കൂടുതൽ ആൾക്ക് അറിയുമ്പോൾ അതിൽ പിന്നെയും ഹെൽപ്ഫുൾ ആവും കുറേ ആൾക്ക്. സോ ഇതാണ് പച്ചക്കറി കഞ്ഞിവെള്ളം. ಅಂದು ದಾದ ಪಂಡ ಗೈಸ್ ನಮ್ಮ ಫುಡ್ ಅಂದು ಮತ್ತು ಉಂಡತ್ತೆ ಗೈಸ್ ನಮ್ಮ ಪೂರ ಪಚ್ಚಕರಿ ವೆಜಿಟೇಬಲ್ ವೇಸ್ಟ್ ಇಲ್ಲ ಅಂದುಲ್ಲ ನಮ್ಮ ಸ್ಟಾರ್ಚ್ ವಾಟರ್ ಇಲ್ಲ അതിനൊക്കെ പാടുന്നത് പുളിപ്പിക്കാൻ വെക്കും. 3 ദിവസം കഴിഞ്ഞ ശേഷം ഇതൊരു 1 ലിറ്റർ എടുക്കുന്നുണ്ടെങ്കിൽ 5 ലിറ്റർ വെള്ളം കൂടി ചേർത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിക്കും. ಡೈಲ್ಯೂಟ್ ಅಂತದ್ದು ಎಕ್ಸ್ಪಾರ್ಟ್ರೆ ఒక ಅಂಚನೆ ಮೂಲು ಮ್ಯಾನ್ಯೂರ್ ಉಂಡು ನಮ್ಮ ചാണകം ಒಂದು ಅಂಬಿ ನೀರು ಯೂಸ್ ಮಾಡ್ತಾರೆ ಮಿತ್ತಿಗೆ. ഇത് കഞ്ഞിവെള്ളമാണ്. ಇದು ಕೋಡೆದ ಸ್ಟಾರ್ಚ್ കഞ്ഞിവെള്ളവും ഈ മോരും തൈരും കൂടി ഞാൻ കുറച്ച് ശർക്കര കൂടും. അതിലും ശർക്കര ഇടും. ശർക്കര നമ്മൾ നല്ലൊരു ഇതാണ്. ശർക്കര ഒരു 50 ഗ്രാംസ് ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. ഇതിൽ ശർക്കര ഇട്ടിട്ടുണ്ട്. ശർക്കരയും മോരും കൂടി ഇതാണിത്. ഇത് നമ്മളത് സ്പ്രേ ചെയ്യാൻ ഉപയോഗിക്കും, മോട്ടിൽ ഒഴിക്കാനും ഉപയോഗിക്കും. രണ്ടിലും ഉപയോഗിക്കുന്നത് ശർക്കരയും മോരും കൂടി. ಸೂಪರ್. ಬೊಕ ಗೈಸ್ ಮುಲ್ಪದ ನೀರು ಏಪಲ ಆಜುಜಿ ಕಂಪ್ಲೀಟ್ ಇಂಚ ಲೆವೆಲ್ ಡಿಪ್ಪುಂಡು ದಾಯ ಬಂಡ ನೆತ್ತೊಂಜಿ ಸೀಕ್ರೆಟ್ ಉಂಡು ಅಂಕಲ್. ಸೊ ಅಂಕಲ್ ಆ ಸೀಕ್ರೆಟ್ ಒಂದು ಕಾಣಿಸೋಡ್ಕೋ. ಸೊ ಮೂಲು ಇಲ್ಲದ ಸೈಡ್ ಉಂಡತ್ತೆ ಗೈಸ್ മുൽത്തലി. നമ്മൾ മഴവെള്ള സംഭരണി പറയും. നമ്മൾ ടെറസിന് മുകളിൽ 2 ടെറസിന് മുകളിലെ വെള്ളം മുഴുവൻ ഞാൻ പൈപ്പ് ലൈൻ ഇട്ടിട്ട് ഒരു വെള്ളം നമ്മൾ വേസ്റ്റായി കളയുന്നില്ല. നമ്മൾ പുറത്ത് പോകുന്നേ ഇല്ല. പൈപ്പ് ലൈൻ ഇട്ടിട്ട് നമ്മൾ കിണറിൽ നിന്ന് ഒരു 10 ഫീറ്റ് മാറിയിട്ട് ഒരു 4 ഫീറ്റ് ഒരു 5 ഫീറ്റ് ഡെപ്തും ഒരു 1.5 ഫീറ്റ് വീതി അങ്ങനെ ഉള്ളൊരു മഴവെള്ള സംഭരണി പറയും. അത് നമ്മൾ മഴവെള്ളം ഒരിക്കലും പുറത്ത് കളയുന്നില്ല. അത് ഇതിലേക്ക് വന്ന് വീഴുന്നു. വന്ന് വീഴുന്നത് താഴത്തേക്ക് പോകുന്നു. അത് കിണറിലേക്ക് ഇത് വരുന്നത്. നമുക്ക് ഇത്ര 15 വർഷമായിട്ട് കിണർ നമ്മൾ ഏറ്റവും ആയിട്ടുള്ള സ്ഥലമാണ്. എന്നാലും ഇതിന്റെ പ്രശ്നം വന്നിട്ടില്ല. ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല വെള്ളത്തിൽ. ಒಂದು ವಯಸ್ಸಿನ ಒಳ್ಳೆ ನೀರುಂಡು ನೆಂಚ ಪಂಡ ನೀರಿಂಗುನು ಅಲ್ಪದ ನಮ್ಮ ಟೆರೆಸ್ದ ನೀರು ಪೂರ ಇಂಚ ಗುಂಡಿಗೆ ಅನ್ನತ್ತದು ಮೂಲಿಂಚ ಭೂಮಿದ ಅಡಿಕ್ಕೆ ಪೋಯರೆ ಪಡೋದು ಅಂಚ ಪೋಂಡ ಅಂಚಿಲ ಹೊಸರು ಪುಂಡಿಲ್ಲ ಅವಲೊಂಜಿ ಎಂದುಂಡು ಗುವೆಲುಂಡು ಮೂಲ ಗುವೆಲುಂಡು ನೆಕ್ ರಡ್ಡೆಕ್ಲ ನೀರು ಓರೆಲ್ಲ ನೀರ್ದ ಪ್ರಾಬ್ಲಮ್ ಬೈಜಿ എല്ലാ വർഷവും നമ്മൾ ഇതൊന്ന് ക്ലീൻ ആക്കും. എല്ലാ വർഷവും മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്ന് ക്ലീൻ ആക്കും. ಓಕೆ ಅಡಿಪೊಳಿ ಬೊಕ ಅಂದುಲ ಬೌನ್ಸೈ ಅಂಕಲ್ ಒಂದು ಆಲ್ಮೋಸ್ಟ್ 12 ಇಯರ್ಸ್ 15 ಇಯರ್ಸ್ ಒಂದು ಬೌನ್ಸೈ ಗೈಸ್ ಒಂದು ತುಲ್ಲೆ ನೆಂಚ ಬಂಡ ಎವ್ರಿ ಇಯರ್ 20 ಇಯರ್ಸ್. ಓಕೆ ಅಂಕಲ್ಗೆ ನೆಕ್ ಸುಮಾರು ಜನ ಆಫರ್ ಮಲ್ತಿದ್ದೀರಿ ಬಂಡ ಈತ ಪೇ ಮಲ್ಪೆ ಮಾತ್ರ ಅಂಕಲ್ ಕೊಡ್ತಿದ್ದೀರಿ ದಯವಂಡ ವಾತ್ ಅಟ್ಯಾಚ್ಮೆಂಟ್ ಅಂಕಲ್ಗೆ. ഇത് പേരാല്, ഇത് അരയാല്. പേരാൽ അരയാൽ. സൂപ്പർ. ഗോളിയും അരളി മരം. അരളി. ಸೊ
ಒಂದು ಅಂಶು ಅಂಶು പിന്നെ അത് വേണമെങ്കിൽ വേസ്റ്റ് പച്ചക്കറി ಅದು ಅದು നമ്മളത് അതിലേക്ക് ಸೊ ಉಲ್ಪಟ್ಟು ದೆಂಚ ಪಂಡ ಗೈಸ್ ವೇಸ್ಟ್ ಮತ್ತು പച്ചക്കറി വേസ്റ്റ് ഫുഡ് വേസ്റ്റ് ಫುಡ್ ವೇಸ್ಟ್ ಮತ್ತು ಇಂಚಿ ಮೂಲು ಸಪ್ರೇಟ್ ಅದೊಂದು ಪಾಡ್ತೀರಿ ದಾಂಡ್ ಆರ್ಗ್ಯಾನಿಕ್ ಮ್ಯಾನ್ಯೂರ್ ಮಲ್ಪೆರೆ ಒಂದು ನಾನೊಂಜಿ 1 ವರ್ಷ ಆದನಾಗ ಫುಲ್ 8 മാസം ഡികമ്പോസ് ആയിട്ട് നല്ല പൊടിയിട്ടുണ്ട് ക്ലീൻ ആയിട്ട് ഓക്കെ നമ്മളത് ഉണക്കിയിട്ട് അതിന് നമ്മൾ എന്താ ചിലപ്പോൾ നമ്മൾ കുമ്മായം അല്ലല്ല ട്രൈക്കോഡർമ ചേർത്തിട്ട് ആ ട്രൈക്കോഡർമ ചേർത്തിട്ട് സമ്പുഷ്ടീകരിക്കും ഓക്കെ എന്നിട്ട് അത് വളമായിട്ട് ഉപയോഗിക്കും നമ്മൾ ಬೊಕ ಮುಲ್ ಪಿರೊಂಜಿ ದಾದ ಪಂಡ ಗೈಸ್ ಓಲ್ ನಿಕ್ಲಿಗೆ ಪ್ಲಾಸ್ಟಿಕ್ ತೂರ ದಿಕ್ಕಂದು ಕಂಪ್ಲೀಟ್ ಫುಲ್ ಗ್ರೀನ್ ಬೊಕ ಅಲ್ಪ ಕುಕ್ಕುದ ಮರ ಉಂಡು ಮ್ಯಾಂಗೋ പിന്നെ ഇത് ബോൺസൈ പ്ലാവ് ಒಂದು ಬೌನ್ಸೈದ ಒಂದು ಪೂರ ಬೌನ್ಸೈ ഇത് മുസംബിയുടെയാണ് ಇದು ಮುಸಂಬಿ ಅಂಕಲ್ മുസംബി ಸೂಪರ್ ಸೊ ಅಂಕಲ್ ಈ ಸ್ಪೇಸ್ನ ಎಂಚ ಯುಟಿಲೈಸ್ ಮಲ್ಪೊಡು ಅರಡ ತೂದು ಕಲ್ಪೊಡು ಪೂರ ಕ್ಲೀನ್ ಅದು ಯುಟಿಲೈಸ್ ಮಾಡ್ತೀರಿ കൃഷി ചെയ്യാനുള്ള സ്ഥലമൊന്നുമില്ല 8 സെന്റ് സ്ഥലമേ ഉള്ളൂ അതിനെ എങ്ങനെയെങ്കിലും എവിടെ പറ്റുന്ന ക്ലീൻ ആയിട്ട് യൂട്ടിലൈസ് ചെയ്ത് ഒരു സ്ഥലം നമ്മൾ വേസ്റ്റ് ആയിട്ട് വിടുന്നില്ല മാക്സിമം നമുക്ക് അതിൽ എന്തെല്ലാം ഉണ്ടാക്കാൻ പറ്റും എല്ലാം നട്ട് മൊത്തം. വളർത്തിയിട്ട് നമുക്ക് പിന്നെ ഇത് കറിവേപ്പില കറിവേപ്പില നട്ട് വളർത്തിക്കൊണ്ടിരുന്നത് ಸೊ ಮೂಲು ಚಿಕ್ಕುದ ಒಂದುಲುಂಡು ದೈಲ ಒಂದುಲ ಇದು ಬೌನ್ಸೈ ಅಂಕಲ್ ಚಿಕ್ಕುಂಡೆ അല്ല ಇದು ಬೆಲೆ ಸೈಜ್ ಅವು ಒಂದು ಬೌನ್ಸೈ ಆಯ್ತು ಗೈಸ್ ಒಂದು ಸೈಜ್ ಹಾಕೊಂಡು ಮಲ್ಲ ಹಾಕೊಂಡು ഇതെന്ത് അങ്കൽ ഷോ പ്ലാന്റ് ആണ് ആ ഇത് ഷോ പ്ലാന്റ് ഇത് ഇതാണ് പൂവ് വരുന്നത് അതൊക്കെ ഷോ പ്ലാന്റ് ആണ് മുള്ളുണ്ട് ഈ ഭാഗത്ത് കിഴക്ക് വടക്ക് കിഴക്കേ മലയിലെ വെറ്റിലത്തെ നമുക്ക് ಅದು ಶರಿ ಸೊ ಗೈಸ್ ಒಂದು ಬೀಟಲ್ಲಿ ಒಂದು ಎಪ್ಪಲ ವಾಸ್ತುಗೂ ಬಾರಿ ಎಡ್ಡೆಗೆ ಪಂಡ ಇಂಚ ಎಂಟ್ರ್ ಅನ್ನಗನೆ ಕೆಳಕ್ಕು വടക്ക് കിഴക്ക് വടക്ക് കിഴക്ക് ಮೂಲ ಅಂಚ ದೀಂಡ ಎಡത്ത് ಬಲತ್ತು ಅಂಚ ದೀಂಡ ಎಡ್ಡೆಗೆ ಬಾರಿ ಎಡ್ಡೆ ವಾಸ್ತುದ ಅಂಕಲ್ ವಾಸ್ತುದಂದುಲ ಮಲ್ಪೇರು നമ്മുടെ വീട് തന്നെ വാസ്തു ಕಂಪ್ಲೀಟ್ ಆಯ್ತು ಓಕೆ സ്നേക്ക് പ്ലാന്റ് രാത്രിയിലും കൂടി നമുക്ക് ഓക്സിജൻ പുറത്തേക്ക് ആ അത് ശരി അത്രയും നല്ലതാണ് വീട്ടിൽ കറ്റാർവാഴ ഇത് സ്നേക്ക് പ്ലാന്റ് സ്നേക്ക് പ്ലാന്റ് ಒಂದು ಹೈಲಿ ಆಕ್ಸಿಜನೇಟೆಡ್ ಪ್ಲಾಂಟ್ ಈಗ ಗೈಸ್ ಸೊ ಗೈಸ್ ಮೂಲ ನಿನಗೆ ಕೊಂಚ ಸೀಕ್ರೆಟ್ ಹೋದ ഇത് ഇതിൻ്റെ ഇതിന ಅಂಕಲ್ ഇത് ഇത് ലക്ഷ്മി തരുത് ഒരു ആയുർവേദം ചെടി ഇതിന്റെ അല്ല ഇതിന്റെ വീട്ടിന്റെ അകത്തേക്ക് വരുന്നത് വളരെ നല്ലതാണ് ഇത് അങ്ങനെ ഇതൊരു ലക്ഷ്മി തരും ഓക്കെ ഒരു ആയുർവേദ മരുന്നാണ് നമുക്ക് ಒಂದು ಗೈಸ್ ನಾವು ಕುಕ್ಕುದ ಮರ ഇത് മാവ് ഇത് നാട്ടുമാവ് നാട്ടുമാവ് തന്നെയാണ് പക്ഷെ 2.5 വർഷത്തിൽ കായ്ക്കും 2 വർഷത്തിൽ അത് ശരി നല്ല കായ പിടിക്കും നല്ല വലുപ്പം ഉണ്ടാവും നല്ല മധുരം ഉണ്ടാവും നമുക്ക് ഈ ഭാഗത്തൊന്നും നമ്മളെല്ലാ വീടുകളിലും കൊടുക്കുന്നുണ്ട് അത്ര നല്ലോണം കായ്ക്കാൻ പാകം പക്ഷേ ഇതിലൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് ഇവിടെ താഴെ എവിടെ നോക്കിയാലും നിങ്ങൾക്ക് ഒരു ഇലവും കാണില്ല അതാണ് അങ്കിളിൻ്റെ മെയിൻ്റനൻസ് മൊത്തം അങ്കിൾ എല്ലാം ഫുള്ള് ക്ലീൻ ആയിട്ട് അടിച്ച് ഫുള്ള് കംപ്ലീറ്റ് സെറ്റാക്കി വെക്കും അവിടെ നല്ലൊരു പേരയാണ് നല്ലൊരു പേരയാണ് ಒಂದು ಪೇರಳದ ದೈ ನೆಕ್ ನೆತ್ತ ತೆತ್ತಿದ ಓಡು ಫರ್ಟಿಲೈಸರ್ ಅವ್ರು ಪಾಡ್ತಾನೆ ಕೊಂಚ ಮಾತ ಯುಟಿಲೈಸ್ ಮಾಡಿದಿರಿ ಕ್ಲೀನ್ ಅದು ಸೊ ಒಂದು ಕ್ಲೀನ್ ಆದ ಏರಿಯಾ ಕೃಷಿತ ಬಗ್ಗೆ ಇಂಟ್ರೆಸ್ಟ್ ಉಂಡು ಅಕ್ಲಿಗೆ ಕೊಡೋದೊಂದು ಮಾಹಿತಿ ಸೊ ಅಂಚ ಸೊ ಅಂಕಲ್ ಏಪಲ್ಲ ಪಂದು ಕೊರ್ರೆ ಓಪನ್ ಆರೆങ്കിലും വന്നിട്ട് ചോദിച്ചു പറയാൻ എപ്പോഴും സമയപരിധിയാണ് അതെ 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 സൺഡേ മാത്രം നമുക്ക് കിട്ടുന്നത് ಸೊ ಸಂಡೇ ಒಲ್ಲ ಮೀನು ಏರೆಗಳ ಇಂಟ್ರೆಸ್ಟ್ ಇತ್ತು ಬಂಡ ನೆಟ್ ಎಂಚಿ ಬಲೆ ಅಂಕಲ್ಡ ಪನ್ಪೆ ಹೆಂಗೆ ಮೆಸೇಜ್ ಮಲ್ಪಲೆ ಅಂಕಲ್ ಮನ್ಪೆ